ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കുട്ടുവിന് ഒരു അവനിക്ക് കളിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. അത് നമ്മൾ കുട്ടുവിന് ഒരു കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 കൂട് വെച്ചിട്ടൊരു വലിയ കൂട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കുറെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, കുട്ടുവിന്റെ കൂടൊക്കെ ഏതാന്ന് കാണിച്ചു തരാന്നൊക്കെ പറയട്ടെ. അപ്പൊ നമ്മള് കുട്ടുവിനെ മരത്തുമലൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇല്ല, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവൻ എന്റെ തട്ടത്തുമ്പോൾ ഇരുന്ന് മാലൊക്കെ കൊത്തി പൊട്ടിക്കാറാണ് അവന്റെ കുറുമ്പ്. അങ്ങനെയൊക്കെയാണ് അവൻ ചെയ്യാറ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ അത് ഉണ്ടായി കഴിഞ്ഞാൽ വീഡിയോയിലൊക്കെ അവൻ അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പൊ അവൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇതേ ഒരു പേരുടെ കൊമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇതുപോലത്തെ ഒരു കൊമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലുതല്ലേ, കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പൊ ഈ ഒരു കൊമ്പ് കണ്ടി, ഇതിന് ഇത്തിരി പൊക്കം കുറവുണ്ടായിരുന്നു. ഇവിടെ ഞാനൊരു PVC പൈപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന് പൊക്കം കുറവായിരുന്നു, അപ്പൊ അതുകൊണ്ട് പൊക്കം ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബക്കറ്റ് മണ്ണ് വേണം കേട്ടോ. ഇത് സാധാ മണ്ണാണ്. പിന്നെ നമുക്ക് ഒരു ബക്കറ്റ് വേണം. ഇപ്പം നമ്മൾ കുറച്ച് പഴയ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്, കാരണം നമുക്ക് പിന്നെ അത് യൂസ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ അതിനനുസരിച്ചുള്ള ബക്കറ്റൊക്കെ എടുക്കുക. അപ്പോൾ ഈ ഒരു ബക്കറ്റിലേക്കാണ് നമ്മൾ നമ്മുടെ പേരയുടെ കൊമ്പ് ഇറക്കി വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിലോട്ട് മണ്ണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബക്കറ്റിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതേ ഒരു പേരക്കൊമ്പ് ഇറക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫില്ലാക്കി എടുക്കാം. കുറച്ചുകൂടെ മണ്ണ് ഇവിടെ സിമെന്റ് ഇടാനുള്ള ആക്കി തരട്ടെ, കറക്റ്റ് ആക്കി തരണ്ട മുന്തട്ട്. ഇപ്പൊ നമ്മള് ഒരു 3/4 ഭാഗത്തോളൊക്കെ മണ്ണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 3/4 ഭാഗമല്ല, ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷനിൽ സിമെന്റ് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി എടുക്കണം, എന്നാലല്ലേ നല്ല ഉറപ്പിൽ നിൽക്കുള്ളൂ. അപ്പൊ നമുക്ക് സിമെന്റ് ഇടാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ചാന്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചാന്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സിമെന്റും വെള്ളം മാത്രം മിക്സ് ചെയ്തൊരു മിക്സറാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മിനുസവും നമ്മൾ പെയിന്റ് അടിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് അത് ചെയ്തത്. ഇനി നമുക്കിത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പെയിന്റ് ഒക്കെ അടിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങട്ടെ കേട്ടോ. ഇനി നമുക്ക് ഓരോ കൊമ്പിന്റെ അറ്റത്ത് വുളന്നൂലിട്ടൊന്ന് ചുറ്റിക്കൊടുക്കാം. അപ്പം മരത്തിന് കാണാൻ കുറച്ചും കൂടെ മൊഞ്ചാവുകയും ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ കണ്ടില്ലേ, ഓരോ കൊമ്പിന്റെ അറ്റത്ത് ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ മേലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വേനെടുക്കും കേട്ടോ. അപ്പോൾ അത് സേഫും ആയിരിക്കും, ഭംഗിയും കൂടും. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി എടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഈ സിമെന്റ് ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പെയിന്റ് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചത് മരത്തുമ്മ കംപ്ലീറ്റ് ആയിട്ട് പെയിന്റ് ഒക്കെ അടിക്കാന്നാണ്. പക്ഷെ കുട്ടുമല്ലേ ആള്, അത് മൊത്തം കൊത്തിപ്പറിച്ച് തിന്നും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിൻ്റെ അടിയിൽ ആ ബക്കറ്റുമ്മലും ആ മോളിക്കൊക്കെ ഒന്ന് അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത് മാത്രമല്ല, നമ്മളാ ഒരു മരത്തിൻ്റെ ഭാഗത്ത് വുഡ് കളർ പെയിന്റും വാർണിഷൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. പക്ഷെ നമ്മൾ കിളികൾക്കൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഭംഗിയായിരിക്കും, പക്ഷെ ചെയ്യരുത് കേട്ടോ, സേഫ്
പ്രശ്നമല്ല. ഇപ്പൊ പെയിന്റ് ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കൊമ്പിന്റെ അറ്റത്ത് ഓരോ ഐറ്റംസ് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെറിയ ആർട്ടിന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചു കൊടുക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് സാധാ ഒരു കുപ്പിയുടെ മൂടിയാണെങ്കിലും വെച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും വെച്ചെടുത്താൽ ഭംഗിയായിരിക്കുമല്ലോ, അതാണ്. ഇപ്പോൾ ഈ ഒരു ബക്കറ്റിൻ്റെ മോൾ ഭാഗം, അതായത് നമ്മൾ സിമെൻ്റ് ഒക്കെ ഇട്ട ഭാഗം ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് കിടക്കല്ലേ, ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടക്കല്ലേ. അപ്പോൾ അവിടെ കുറച്ച് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അക്വേറിയത്തിലൊക്കെ ഇടുന്ന കല്ലുകളില്ലേ, അതൊക്കെ കഴുകി ഉണക്കി എടുത്തതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബക്കറ്റിൻ്റെ മോൾ ഭാഗം ഭയങ്കര കളർഫുൾ ആയിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. നമ്മൾ കുട്ടുവിന് കളിക്കാൻ വേണ്ടിയിട്ട് ഓരോ ടോയ്സ് ഇങ്ങനെ ആ ഒരു കൊമ്പുമ്മൽ ഒക്കെ ഇങ്ങനെ ഞാട്ടിട്ട് കൊടുക്കുകയാണ്. അവന് എത്ര ടോയ്സ് ഇട്ടാലും മതിയാവില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും കടയിൽ പോയി വാങ്ങിക്കാനോ ഓൺലൈനായിട്ട് വരുത്താനോ ഒന്നും പറ്റൂലല്ലോ ടോയ്സ് ഒന്നും. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ടോയ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇനി പിന്നീട് ഞാൻ വാങ്ങിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഇനി വരാൻ പോകുന്ന വീഡിയോസിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ മതി കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞീത്തെ കളിക്കുന്ന ടോയ്സ് ആണ് കേട്ടോ. കുട്ടുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോള് പോലത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനിക്ക്, അത് മതി കളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ബോളിൻ്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മരത്തിന്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടു സർപ്രൈസ് ആണ് ചേട്ടേ. എങ്ങനെയുണ്ട് കേട്ടു? ഇതാണ് നിന്റെ ലോകനി, മനസ്സിലായ? ഇതിൽ വേണം നീ ഇനി എപ്പോഴും കളിക്കാൻ ട്ടാ. ഇഷ്ടപ്പെട്ടോ കേട്ടു? ഇതറിക്കാം അങ്ങോട്ട്. അപ്പോൾ ഈ ഒരു സൺകുണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഇങ്ങനെ ബിസി ആയിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ കൂട്ടിലൊക്കെ കുറെ ടോയ്സ് സെറ്റ് ചെയ്തിട്ട് അവന്റെ പക്ഷെ പിറ്റേ ദിവസം അല്ല, വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്കിനും പിന്നെ അവനതൊക്കെ കൊത്തിപ്പൊട്ടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വൈകുന്നേരം ഫ്രീ ആകുമ്പോൾ പിന്നെയും കെട്ടി തൂക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിറ്റേ ദിവസം പൊട്ടിക്കാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമിൽ മാത്രമേ അവർ സൈലന്റ് ആയിരിക്കുള്ളൂ. ബാക്കിയുള്ള ടൈമിലൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പൊ അവൻ നല്ല ബിസിയാണ്, നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ കൂട്ടിൽ കുറെ ടോയ്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു വന്നിട്ട് അവന് അത് പൊട്ടിച്ച് എല്ലാം ക്ലീൻ ആക്കുന്നത് വരെ അവൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ പഴയതുപോലെ ബഹളമാവാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഇതുപോലെ ഒരു ട്രീ സെറ്റ് ആക്കിയത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇത് ഭയങ്കര സ്നേഹമുള്ള കിളിയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല രസമാണ് ഇവനായിട്ട് കളിക്കാനൊക്കെ. പിന്നെ നമ്മൾ രാവിലെയൊക്കെ എണീറ്റിട്ട് ഡോറൊക്കെ തുറക്കൂലേ നമ്മളെ റൂമിന്റെ, അപ്പൊ അവനിങ്ങനെ ഒച്ചുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. ഒരു റൂമിന്റെ ഡോർ തുറക്കുന്ന ഒച്ചയായിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവന്റെ അടുത്തേക്ക് ചെല്ലുന്ന വരെ അവൻ ഒച്ചുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടുവിന്റെ ഡേ ഇൻ മൈ ലൈഫ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കുട്ടുവിന്റെ ഡേ ഇൻ മൈ ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മളത് ഉടനെ തന്നെ ഇടും കേട്ടോ ഫ്രണ്ട്സ്. നമ്മുടെ കുട്ടുവിന് ഈ ഒരു മരം നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇല്ല കേട്ടോ, ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു മരം ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ആകെ ചെലവ് വന്നിരിക്കുന്ന ഒരു 10-20 രൂപയാണ് കേട്ടോ. അത് ഈ ഒരു സിമെന്റിന്റെ ഒക്കെ ചെലവാണ്. ബാക്കിയുള്ള ഈ ഒരു ഐറ്റംസ് ഒക്കെ എന്റെ കുറച്ച് ആർട്ടിന്റെ ക്രാഫ്റ്റിന്റെ ഒക്കെ ചില സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ പഴയ വളയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കെട്ടി തൂക്കി ഇട്ടാ മതി കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പൊ ഈ ഒരു മരി ഇരിക്കുന്നതിന്റെ റൂമിലാണ്. അപ്പൊ ഒരു കോർണറിലൊക്കെ ഇത് സെറ്റ് ചെയ്യാനാട്ടോ ഒരു പ്ലാൻ ഉള്ളത്. അപ്പൊ ഞാൻ പഠിക്കാനൊക്കെ വരുമ്പോ കുട്ടുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ കളിച്ച് നടക്കാമല്ലോ. പിന്നെ അവനെ രാത്രി മാത്രം കുട്ടി കെട്ടിയാൽ മതി. അപ്പൊ ഇവന്റെ മെയിൻ പരിപാടി ഇനി എന്താന്ന് വെച്ചാൽ ഇതിലുള്ള സംഭവങ്ങളൊക്കെ കൊത്തിപ്പൊട്ടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ തന്നെ ഓൾറെഡി കുറച്ചൊക്കെ കൊത്തിപ്പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഉടനെ തന്നെ ഈ റൂമിന്റെ ടൂർ വരുന്നുണ്ട് കേട്ടോ.
കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് തരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ബെല്ലൈക്കൺ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇടാൻ പോകുന്നത് പോലത്തെ കിടുക്കാച്ച വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പൊ തന്നെ കിട്ടും. അപ്പൊ എല്ലാവർക്കും ബൈ. കണ്ടില്ലേ അവിടെ പുസ്തകം